ദൈവതിരുനാമം മഹിമപ്പെടുമാറാകട്ടെ. പല വടവർഷങ്ങൾക്കും കാറ്റുപിടുത്തത്തിൽ ചിലപ്പോൾ തലപ്പ് അല്ലെങ്കിൽ മണ്ട അഥവാ ഉയരങ്ങൾ തലപ്പുകൾ മുറിഞ്ഞ് വീഴാം. കാലക്രമത്തിൽ ആ മുറിപ്പാടിലൂടെ മഴക്കാലങ്ങളിൽ വെള്ളം ഇറങ്ങും. അവിടെ തുടങ്ങും അതിൻ്റെ നാശം. ഉള്ള ദ്രവിച്ച് ഫലഭാഗങ്ങളിലേക്കും ക്യാൻസർ പോലെ വീർത്ത് വലുതായിത്തീരും. അവസാനം അത് അകം പൊള്ളയായ ഒരു വൃക്ഷമായി മാറും. പിന്നെ അതെപ്പോൾ ഒടിയും അല്ലെങ്കിൽ മറിഞ്ഞു വീണ് പ്രശ്നമുണ്ടാക്കുമെന്ന് കരുതിയാൽ മതി. വനവർഗത്തിൽ പെട്ടവയാണെങ്കിൽ ഉണങ്ങിയിരിക്കും. അങ്ങനെ ഒന്നോ രണ്ടോ വർഷം ദ്രവിച്ച് നാശോന്മുഖമായി എന്ന് വെച്ച് വനം മുഴുവൻ നശിച്ചു എന്ന് കരുതരുത്. കാരണം ബലമുള്ള കാതലുള്ള അനേക മരങ്ങൾ വനത്തിലുണ്ട് എന്നതുതന്നെ സത്യം. സഭയിലും സമൂഹത്തിലും മൂലിച്ചൂതി പുഴുക്കുത്തുകൾ ബാധിച്ചവർ കണ്ടേക്കാം. അതിനർത്ഥം സമൂഹവും സഭയും നശിച്ചു എന്നല്ല. സമൂഹത്തിലും കുടുംബത്തിലും ഇങ്ങനെ പൊള്ളയായ മനുഷ്യർ ഉണ്ടാകും ബഹളം വെച്ചുകൊണ്ട്. എന്ന് വെച്ചാൽ സമൂഹം കുടുംബവും നാശപാത്രമായി എന്ന് കരുതരുത്. എന്നാൽ ഈ വർഷം ഒരു പാഠം നമുക്ക് നൽകുന്നുണ്ട്. കുടുംബത്തിലും സമൂഹത്തിലും ഉത്തരവാദിത്തപ്പെട്ടവർക്ക് വൃത്തിക്ഷയം ബാധിച്ചാൽ ആ കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും നിലനിൽപ്പ് ആപത്തിലാണ്. ഏത് സംസ്കാരവും നശിക്കുന്നത് പുറത്തു നിന്നുള്ള ആക്രമം കൊണ്ടല്ല അകത്ത് ഉള്ള ദ്രവിക്കലുകൾ കൊണ്ടാണ്. നമുക്ക് മൂല്യങ്ങൾ പരിപാലിക്കാം, കരുണയും കരുതലും ഉള്ളവരായി ജീവിക്കാം, ക്ഷയബാധിതരാവാതിരിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങ് എൻ്റെ രക്ഷാശിലയും കോട്ടയും വിമോചകനും എൻ്റെ ദൈവവും എനിക്ക് അഭയം തരുന്ന പാറയും എൻ്റെ പരിചയം രക്ഷാശൃംഖവുമായ അഭികേന്ദ്രവുമാകുന്നു. സങ്കീർത്തനം 18:2. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.